ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ വീണ്ടും ജനവിധി തേടുകയാണ്. നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം ഓട്ടോറിക്ഷ അടയാളത്തിൽ രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കാനാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഇവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കിടയിൽ തന്നെ സജീവമായി ഉണ്ടായിരുന്നു. MLA-യോ മന്ത്രിയോ ആയിട്ടല്ല, നിങ്ങളുടെ ഒരു സഹോദരനായി, ചങ്ങാതിയായി, മകനായി. നിങ്ങൾ നിങ്ങളുടെ നാടിൻ്റെ പ്രശ്നങ്ങൾ പല സ്ഥലത്ത് വെച്ചും കണ്ടുമുട്ടിയപ്പോൾ എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. ഗ്രാമീണ മേഖലകളിൽ, പ്രത്യേകിച്ച് ഉൾഭാഗങ്ങളിൽ ഒരുപാട് റോഡുകൾ വന്നത്, ഹൈമാസ്റ്റ് ലൈറ്റുകൾ വന്നത്, ആ സംഭാഷണങ്ങൾക്കിടയിൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ്. പാവപ്പെട്ടവർ താമസിക്കുന്ന മേഖലകളിലേക്ക് റോഡും ലൈറ്റുമൊക്കെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടേ വന്നു തുടങ്ങിയിട്ടുള്ളൂ. മുമ്പൊക്കെ ഇവിടെ മന്ത്രിമാരും MLA-മാരും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പട്ടണപ്രദേശങ്ങളിൽ വന്ന് പ്രമാണിമാരുടെ വീട് സന്ദർശിച്ച് പോകും എന്നല്ലാതെ SC കോളനിയിൽ, അതല്ലെങ്കിൽ പാവപ്പെട്ടവർ താമസിക്കുന്ന മേഖലകളിൽ, സാധാരണ ഇടത്തരക്കാർ താമസിക്കുന്ന വീടുകളിൽ ഒരു MLA അല്ലെങ്കിൽ ഒരു മന്ത്രി നിങ്ങൾ കാണാൻ തുടങ്ങിയത് എന്നു മുതൽക്കാണ്? നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നിങ്ങൾ ആ ചോദ്യത്തിന് മറുപടി പറയുക. എല്ലാ സ്ഥലത്തേക്കും റോഡായില്ല. ഏതെങ്കിലും പാവപ്പെട്ടവരെ താമസിക്കുന്ന സ്ഥലത്തേക്ക് റോഡിൻ്റെ സ്ഥലം വിട്ടുകിട്ടിയിട്ടും റോഡ് ഉണ്ടാക്കി തന്നില്ല എന്നുള്ള പരാതി ഉണ്ടോ ആർക്കെങ്കിലും? നമുക്കിനിയും എല്ലാ മനുഷ്യരെയും ഒന്നായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം. ഓരോ പാർട്ടികൾ നമ്മുടെ നാട്ടിൽ ഓരോ മതക്കാർക്ക് വേണ്ടിയാണ്. രാജ്യം ഭരിക്കുന്ന BJP പോലും ഒരു മതക്കാരുടെ കാര്യമാണ് പറയുന്നത്. UDFലെ പ്രബലമായിട്ടുള്ള ഘടക കക്ഷി ലീഗും പറയുന്നത് ഒരു മതക്കാരുടെ കാര്യമാണ്. ഇവരുടെയൊക്കെ പതാക ഒരു സ്ഥലത്ത് പാറി കളിക്കുമ്പോൾ പലരിലും അത് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങൾക്ക് എതിരാണോ? അങ്ങനെ ഒരു സംശയം. പക്ഷെ ചെങ്കൊടി പാറി പറക്കുമ്പോൾ ഒരു മനുഷ്യനും അവൻ്റെ മനസ്സിൽ തോന്നില്ല ഇത് ഏതെങ്കിലും ഒരു സമുദായക്കാരൻ്റെ, ഏതെങ്കിലും ഒരു ജാതിക്കാരൻ്റെ കൊടിയാണ് എന്ന്. ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ഒരു മതത്തിലും വിശ്വാസമില്ലാത്തവനും തണല് നൽകുന്നു എന്നുള്ളതാണ് ഈ ചെങ്കൊടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആ ചെങ്കൊടി തണലിൽ കേരളം ഇനിയും നിലനിൽക്കണം. മതജാതി കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മുഴുവൻ മനുഷ്യരെയും ഒന്നായി കാണാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധി ആവണം തവനൂരിൽ നിന്ന് ജയിച്ചു വരേണ്ടത്. ഒരുപാട് കള്ളപ്രചാര വേലകൾ എനിക്കെതിരായി നടത്തിയത് നിങ്ങൾക്കറിയാമല്ലോ. അവസാനം എന്തായി? കൊമ്പുള്ള 3 കേന്ദ്ര അന്വേഷണ ഏജൻസികളാണ് അന്വേഷിക്കാൻ വന്നത്. അവരുടെ 20 കൊല്ലക്കാലത്തെ അക്കൗണ്ടുകൾ പരിശോധിച്ചു. എൻ്റെ സ്വത്തുവകകൾ മുഴുവൻ അരിപ്പ് വെച്ച് അരിച്ചു നോക്കി. പക്ഷെ നിങ്ങളുടെ ജനപ്രതിനിധിയുടെ ഒരു രോമത്തിൽ തൊടാൻ ഒരന്വേഷണ ഏജൻസികൾക്കും കഴിഞ്ഞില്ല, കഴിയുകയുമില്ല. ഈ ലോകാവസാനം വരെ ലോകത്തുള്ള എല്ലാ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചാലും 10 പൈസയുടെ ക്രമക്കേട് എൻ്റെ ഭാഗത്ത് കണ്ടെത്താനാവില്ല. സത്യസന്ധമായി ജീവിച്ചിട്ടുള്ളൂ. ആരാന്റെ 10 പൈസ വയറ്റിലാക്കിയിട്ടില്ല എന്നുള്ള ഉത്തമ ബോധ്യമാണ് അന്വേഷണ ഏജൻസികളുടെ മൂക്കിന് താഴെ ഇരുന്നും അവരെ വെല്ലുവിളിക്കാൻ എനിക്ക് പ്രചോദനമേകിയത്. എനിക്കൊരു വാക്കേ നിങ്ങളോട് പറയാനുള്ളൂ, ഒരൊറ്റ ഉറപ്പ്. എനിക്ക് വോട്ട് ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ, എന്നെ തെരഞ്ഞെടുത്തു എന്നുള്ളതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ തല മറ്റൊരാളുടെ മുന്നിൽ കുനിക്കേണ്ട ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല. ഇതെന്റെ ഉറപ്പാണ്. നാഴികക്ക് 40 വട്ടം വാക്ക് മാറ്റി പറയുന്നവരുടെ ഉറപ്പല്ല. ജീവനേക്കാൾ വാക്കിന് വില കൽപ്പിക്കുന്ന, ഏറ്റവും വലിയ സത്യം വാക്കാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ഇടതുപക്ഷക്കാരൻ്റെ വാക്ക്. നമ്മളുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം ഓട്ടോറിക്ഷയാണ്. നിങ്ങൾ വോട്ട് ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ സുഹൃത്തുക്കളോടും നിങ്ങളുടെ ബന്ധുമിത്രാദികളോടും
ഓട്ടോറിക്ഷ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കണം. എല്ലാവർക്കും നന്മകൾ നേരുന്നു, സർവൈശ്വര്യങ്ങളും നിങ്ങൾക്ക് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.